നമസ്കാരം, ചുരക്കാടൻസ് വ്ലോഗിലോട്ട് എല്ലാവർക്കും ഒന്നും കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ലണ്ടനിലോട്ടുള്ളൊരു യാത്രയാണ്. റക്സാം എന്ന് ലണ്ടൻ, നോർത്ത് വെയിൽസിൽ നിന്ന് ലണ്ടനിലോട്ടുള്ളൊരു യാത്രയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയായിരിക്കും ഈ ഒരു വോയിസ് ഓവറും ഈ ഒരു ലിപ്സിങ്ങുമായിട്ടൊരു മാച്ചിങ് ഉള്ളത്. ഇത് ഞാൻ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കന്നഡയിലുള്ളൊരു വീഡിയോ ആയിരുന്നു. അത് മലയാളത്തിലോട്ട് കൂടി ഒന്ന് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഒരു 4-5 ഫാമിലീസ് ഒരുമിച്ച് ഡിസിഷൻ എടുത്ത് എല്ലാവരും ഒരു 4-5 മാസം മുമ്പോട്ട് പ്ലാനിങ് ഒക്കെ ചെയ്ത് അതിനകത്ത് എല്ലാവരും ഒന്ന് സെറ്റ് ചെയ്ത് ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ളൊരു യാത്രയാണ്. ഈ യാത്ര തുടങ്ങുന്നത് മെയ് 9 രാവിലെ 9:45 റക്സാം സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളെല്ലാവരും ഒന്നിച്ചു കൂടി എല്ലാവരും വന്നിറങ്ങി. എല്ലാവരും ഒന്നിരുന്ന് സംസാരിച്ചൊക്കെ തുടങ്ങി. 9:15 വന്നു. 9:45 ഞങ്ങളുടെ ട്രെയിൻ വരുന്നത്. വൈകുന്നേരം ഒരു 3-3:45 ആകുമ്പോഴത്തേനും ഞങ്ങൾ ലണ്ടനിലെത്തും. അപ്പോൾ നമ്മളെല്ലാവരും ട്രെയിനിനകത്തോട്ട് കയറി. പിള്ളേരെല്ലാവരും സെറ്റിൽ ഡൗൺ ആയിട്ടിരുന്നു. റോഷനും സെവിനും എല്ലാം ഒന്ന് പെട്ടികളൊക്കെ ഒന്ന് സെറ്റാക്കി അറേഞ്ച് ചെയ്ത് അവിടെ വെച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. സെയിം നമ്മുടെ വന്ദേ ഭാരത് എക്സ്പ്രസ് പോലെ തന്നെ ഉള്ളൊരു ട്രെയിനാണ്. വലിയ ജനാലകളും അതിനകത്ത് കൂടെ ഉള്ളൊരു സൈഡ് വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പുറത്ത് ബിനീഷ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. ജീനു ചേട്ടൻ പിള്ളേരെല്ലാം ഒന്ന് ശാന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ എല്ലാം ഒന്ന് സെറ്റിലായി കഴിഞ്ഞ് ഒരു സീറ്റ് നോക്കിയിരുന്നു. പുറത്തിൽ കൂടെയുള്ള ജനാലകളിൽ കൂടെയുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞാനും അവിടെ ഇരുന്നു. അപ്പം നമ്മുടെ വെയിൽസ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നല്ല ഗ്രീനറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ മഴയുണ്ട്. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. നമ്മുടെ വെയിൽസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ ഫാം ഹൗസും പിന്നെ കുറേയൊക്കെ ഗ്രീനറീസും കൃഷികളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള. ഇതെൻ്റെ ഒരു സെബിൻ്റെ ഇൻലോസാണ്. അവർ വന്നതുകൊണ്ടാണ് മെയിനായിട്ട് ഞങ്ങൾ യാത്ര ചെയ്യാനായിട്ടുള്ള തീരുമാനിച്ചത്. നമ്മുടെ ഈ ട്രെയിൻ ജേർണിയിൽ നമുക്ക് UK നമുക്ക് സുഖമായിട്ട് ട്രെയിൻ ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നതാണ്. ചില ടൈമുകളിൽ നമുക്ക് ടിക്കറ്റ് റേറ്റ് വളരെ കുറവുള്ള ടൈമിംഗ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കൂടുതൽ ട്രാവൽ ചെയ്യാത്ത സമയം നോക്കി നമുക്ക് ബുക്ക് ചെയ്യാം. പിന്നെ മണിക്കൂർ കൂടുതൽ എടുക്കുന്നതാണ് നമ്മുടെ ട്രെയിൻ ടിക്കറ്റ്സ് കുറവ് വരുന്നത്. ഈ ഒരു സ്റ്റേഷൻ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ബാംഗ്ലൂരിലെ കൺട്രോൾമെൻറ്റ് സ്റ്റേഷനാണ് ഓർമ്മയ്ക്ക് വന്നത്. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചതേ ഉള്ളൂ. ഈ ഒരു യെല്ലോ കളർ ആയിട്ടുള്ളൊരു ഫ്ലവർ ഇതെന്താ മസ്റ്റർഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നതാണെങ്കിൽ ദയവ് ഇത് കമൻറ്റിൽ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ ഫാസ്റ്റ് ട്രെയിനുണ്ട്. ഫാസ്റ്റ് ട്രെയിനിലോട്ടൊക്കെ കയറണമെങ്കിൽ അത് നമ്മുടെ ടിക്കറ്റിൻ്റെ അനുസരിച്ചാണ് നമുക്ക് കയറാൻ പറ്റാവുന്നത്. അങ്ങനെ എല്ലാ പിള്ളേരും ഞങ്ങളൊരു 4 ട്രെയിൻ മാറി കയറി ഇറങ്ങി എല്ലാവരുടെ മുഖത്ത് നല്ലൊരു ടെൻഷനുണ്ട്. കാരണം അടുത്ത സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ മിസ്സായി കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും, എന്ത് ചെയ്യും എന്നുള്ളൊരു ഐഡിയ ഇല്ല. കാരണം എല്ലാവരും ആദ്യമായിട്ട് ട്രെയിനിൽ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് എനിക്ക് ചെറിയൊരു വീഡിയോസ് മാത്രമേ എടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ എല്ലാവരും ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് പിള്ളേരെല്ലാവരും റാമ്പും കാര്യങ്ങളും പിന്നെ സ്റ്റെയർ കേസൊക്കെ കയറുന്നതിൻ്റെ ആ ടെൻഷനിൽ എല്ലാവരും കയറി പോവാണ്. അവസാനം എല്ലാവരും പാക്ക് ചെയ്ത് ഞങ്ങൾ പെട്ടികളൊക്കെ കറക്റ്റാണെന്നൊക്കെ ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തി അടുത്ത നമ്മുടെ ലാസ്റ്റ് ട്രെയിൻ കയറാനായിട്ടുള്ള നോർത്ത് കോറിഡോറിലോട്ടുള്ള ട്രെയിൻ കയറാനായിട്ടുള്ള സ്ഥലത്തെത്തി. പിന്നെ ഇവിടെ നമുക്ക് ഇനിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ റെയിൽവേയുടെ സ്റ്റാഫുകളെക്കുറിച്ച് ഞാൻ നമ്മുടെ നാട്ടിലെ ആൾക്കാരെ ചെറുതാക്കി പറയണമല്ല. എല്ലായിടത്തും നമുക്ക് ആൾക്കാരുണ്ട്. ചില സ്ഥലങ്ങളിൽ ചില ആൾക്കാർ റൂഡായിട്ട് ബിഹേവ് ചെയ്യും. ഇവിടുത്തെ കാര്യം തന്നെയാണ്. ചില സ്ഥലങ്ങളിൽ നമുക്ക് മിക്കവാറും സ്ഥലങ്ങളിലും അവർ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. നല്ല രീതിയിൽ അവരെല്ലാവരും നമുക്ക് കാണിച്ചു തന്നു. പിന്നെ ട്യൂബിൻ്റെ ഒരു എക്സ്പീരിയൻസ് അതിഭയങ്കരമായിരുന്നു. കാരണം ഭയങ്കര നോയ്സി ആയിരുന്നു ലണ്ടനിലെ ട്യൂബിലെ ജേർണി. അതുകൂടാതെ പക്ഷേ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം 3:30 ആയപ്പോഴത്തേനും ഞങ്ങളുടെ ഹോട്ടലിൻ്റെ അവിടെ എത്തി. ലണ്ടനിൽ നിന്ന് ഒരു ഏകദേശം 20 മിനിറ്റ് ട്രാവലുണ്ട് ഞങ്ങൾ ബുക്ക് ചെയ്ത ട്രാവൽ ലോഡ്ജിലോട്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോകളിൽ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ പോയ ലണ്ടനിൽ ചുരുക്കം ചില സ്ഥലങ്ങളിലെ വീഡിയോസൊക്കെയാണ്. അപ്പം ആ വീഡിയോസൊക്കെ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു സോ മച്ച്.